പച്ച റിംഗ് ഓഫ് റൗഡീസ് എന്ന മലയാള ചിത്രത്തിലൂടെ ബോളിവുഡിലെ പ്രശസ്ത മ്യൂസിക് ടീമായ ശങ്കർ എഹ്സാൻ ലോയ് എന്നീ ത്രിമൂർത്തികൾ എത്തുകയാണ്. പ്രശസ്ത ഗായകൻ ശങ്കർ മഹാദേവൻ, ഗിറ്റാറിസ്റ്റ് എഹ്സാൻ നൂറാനി, കീബോർഡിസ്റ്റ് ലോയ് മെൻഡസ് എന്നിവരാണ് ഒരു ടീമായി ശങ്കർ എഹ്സാൻ ലോയ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. തെന്നിന്ത്യയിലും ഏറെ ആരാധകരുള്ളവരാണ് ഈ ഒരു ടീം. ഈ പുതിയ മലയാള ചിത്രത്തിലെ ഗാനങ്ങളുടെ റെക്കോർഡിംഗ് ഇക്കഴിഞ്ഞ ദിവസം മുംബൈയിൽ വെച്ചാണ് നടന്നത്. വിനായക ശശികുമാറിന്റെ 5 ഗാനങ്ങളാണ് ഈ ചിത്രത്തിന് വേണ്ടി റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അദ്വൈത് നായരാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. തിരക്കഥ സനൂപ് തൈക്കുടം, ഛായാഗ്രഹണം ആനന്ദ് സി ചന്ദ്രൻ, എഡിറ്റിംഗ് പ്രവീൺ പ്രഭാകർ. അർജുൻ അശോകനാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. കൂടാതെ റോഷൻ മാത്യു, ഇഷാൻ ഷൌക്കത്ത്, വിശാഖ് നായർ, പൂജ മോഹൻദാസ് എന്നിവരും പ്രധാന വേഷങ്ങളിൽ ചിത്രത്തിലെത്തുന്നു. ഇവർക്കൊപ്പം തന്നെ പ്രശസ്ത സോഷ്യൽ മീഡിയ താരം ലക്ഷ്മി മിഥുനും ഈ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. റിയൽ വേൾഡ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ രമേശ്, റിതേഷ്, ഷിഹാൻ ഷൌക്കത്ത് എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്.